വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഗുരുതരമായി ബാധിക്കുന്ന അജ്ഞാത രോഗത്തിന് പിന്നിൽ സൂക്ഷ്മ തരംഗങ്ങളുടെ പ്രയോഗമാണെന്ന് റിപ്പോർട്ട്. വർഷങ്ങളായി രാജ്യത്തിന്റെ ആഭ്യന്തര വിദേശകാര്യ വകുപ്പുകളെയും കുഴയ്ക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് നാഷണൽ അക്കാദമിക് ഓഫ് സയൻസ്, എഞ്ചിനീയറിംഗ് ആൻഡ് മെഡിസിൻ സമർപ്പിച്ചു. 2016 ഹവാന സിൻഡ്രോം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗത്തിന്റെ പ്രധാന കാരണം കൃത്യമായ ആവൃത്തിയിൽ പുറപ്പെടുവിക്കുന്ന വൈദ്യുതകാന്ത തരംഗങ്ങളാണെന്നാണ് കണ്ടെത്തൽ. ഇതോടൊപ്പം മറ്റു ചില കാരണങ്ങളും ഉണ്ടായേക്കാമെങ്കിലും പ്രാഥമിക കാരണം സൂക്ഷ്മ തരംഗങ്ങളാണെന്ന് 19 വിദഗ്ധരടങ്ങിയ ഗവേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സമർത്ഥരായ ഉദ്യോഗസ്ഥരിൽ പലരും അജ്ഞാത രോഗത്തിന് ഇരയാകുന്നത് രാജ്യത്തിന്റെ നയതന്ത്ര പ്രതിനിധികളെ തെല്ലൊന്നുമല്ല ബാധിച്ചത്. 2016 ക്യൂബൻ തലസ്ഥാനമായ ഹവാനയിലെ US എംബസി ഉദ്യോഗസ്ഥർക്ക് രോഗം ആദ്യമായി തിരിച്ചറിഞ്ഞത്. പിന്നീട് ചൈനയിലെയും മറ്റ് രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരിലും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. തലകറക്കം, തലവേദന, കേൾവിക്കുറവ്, ഓർമ്മശക്തിയിലെ പിഴവ് തുടങ്ങി മാനസിക നില തകരാറിലാക്കുന്ന നിരവധി കാരണങ്ങളാൽ പല ഉദ്യോഗസ്ഥരും ജോലിയിൽ നിന്ന് സ്വമേധയാ വിരമിച്ചു. റഷ്യക്കെതിരായുള്ള നീക്കങ്ങൾക്കായി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരിൽ പലർക്കും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതോടെ റഷ്യൻ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്ന സംശയം ശക്തമായി. അമേരിക്കയും ക്യൂബയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ പാളിച്ചകളും അന്വേഷണത്തിന് ഇടയ്ക്ക് ഉയർന്നതോടെ ക്യൂബയും ചൈനയും അമേരിക്കയുടെ സംശയ വലയത്തിനുള്ളിലായി. വ്യക്തമായി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് US ഉദ്യോഗസ്ഥർക്ക് നേർക്കുള്ള ഈ രഹസ്യ ആക്രമണമെന്ന് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരുന്നു. ഹവാന രോഗത്തിന് പിന്നിൽ വൈദ്യുതകാന്ത സൂക്ഷ്മ തരംഗങ്ങളുടെ തുടർച്ചയല്ലാത്ത പ്രയോഗമാണെന്നാണ് കണ്ടെത്തൽ. റഷ്യയാണ് പിന്നിലെന്ന് വ്യക്തമായി പറയുന്നില്ലെങ്കിലും സൂക്ഷ്മ തരംഗങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ റഷ്യ നടത്തിയതായി റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വ്യക്തമായി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് US ഉദ്യോഗസ്ഥർക്ക് നേർക്കുള്ള ഈ രഹസ്യ ആക്രമണമെന്നും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, കേരള കൗമുദി.